ഹലോ ഗൈസ്, വേൾഡ് ഓഫ് ജാനുവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു സാധനമാണ് പരിചയപ്പെടുത്തണം. നമ്മളെ ജാനുവിനെ ഇരുത്തിയിരിക്കുന്ന സാധനം കണ്ടോ? ഇതൊരു മിനി വാഷിംഗ് മെഷീൻ ആണ് കേട്ടോ. എനിക്ക് ഡെലിവറിക്ക് ശേഷം ചെറിയൊരു ബാക്ക് പെയിൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തുണി കഴുകാൻ വേറെ നല്ല പെയിൻ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഒരുപാട് സെർച്ച് ചെയ്ത് ഞങ്ങൾ വാങ്ങിയ ഒരു യൂസ്ഫുൾ സാധനത്തിൻ്റെ റിവ്യൂ ആയിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ വന്നേക്കുന്നത്. ജാനുവിനെ ഇരുത്തി കഴിഞ്ഞാൽ ജാനുവിൻ്റെ അത്ര കൂടി ഇല്ല, അത്രയ്ക്കും ചെറിയ ഒരു വാഷിംഗ് മെഷീനാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഡെലിവറിക്ക് ശേഷം വന്ന. അപ്പോൾ ഞങ്ങൾക്ക് കോമൺ ആയിട്ട് ഇവിടെ വാഷിംഗ് മെഷീൻ യൂസ് ഉണ്ടെങ്കിലും ഞങ്ങളെല്ലാം പുറത്തു പോകുന്ന കാർത്തികനൊക്കെ ആണെങ്കിൽ വർക്കിനൊക്കെ പോയിട്ട് വരുന്ന ഡ്രസ്സുകളെല്ലാം അതിനകത്തിട്ടാണ് വാഷ് ചെയ്യുന്നത്, എല്ലാവരുടേതും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിയിട്ട് മോളുടേത് വാഷ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ചെറിയ അഫോർഡബിൾ പ്രൈസിൽ ഇത്രയും ക്യാഷ് കൊടുത്ത് അന്നേരം നമ്മൾ ലോക്ക്ഡൗൺ സമയത്തായിരുന്നു ക്യാഷ് എടുത്ത് വാങ്ങാൻ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന എമൗണ്ട് വെച്ചിട്ട് നമുക്ക് വാങ്ങാൻ പറ്റി. മോൾക്ക് എന്തായാലും മോളുടെ ഡ്രസ്സ് നന്നായി ക്ലീൻ ചെയ്യുന്നു, അതായത് നല്ല ക്ലീൻ ആവുന്നുണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു മാസത്തോളം ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് കേട്ടോ. നല്ല പ്രോഡക്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിത് റിവ്യൂ ചെയ്ത് ഏതെങ്കിലും അമ്മമാർക്ക് അത് ഉപയോഗപ്രദമാകുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതി കൂടെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവളെ ഇരുത്തിക്കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവളെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഇതെങ്ങനെ പ്രവർത്തിപ്പിക്കാൻ, ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്നൊക്കെ നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇതിൻ്റെ നമുക്ക് വർക്ക് ചെയ്യണം, നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഓക്കെ. അപ്പോൾ നമ്മളൊരു പ്ലഗ് ബോർഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ സാധാരണ ബാത്റൂമിനകത്ത് വെച്ചാൽ ഇത് വാഷ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഓൾറെഡി ഇത് അറ്റാച്ച് ചെയ്ത് പൈപ്പും കണക്ട് ചെയ്തിട്ടുണ്ട്, ഈ പ്ലഗും അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടത്തേക്ക് ഇപ്പോൾ കാണിക്കാൻ വേണ്ടി തൽക്കാലത്തേക്ക് പുറത്തോട്ട് വെച്ചതാണ്, പുറത്തുനിന്ന് ഒരു പ്ലഗും വെച്ചതാണ്. ഇത് ക്യാപ്പാട്ടോ. ഈ ബക്കറ്റ്, ഇതൊരു സത്യം പറഞ്ഞാൽ ഇത് ബക്കറ്റ് വാഷിംഗ് മെഷീൻ എന്നാണ്, മിനി വാഷിംഗ് മെഷീൻ അല്ലെങ്കിൽ ബക്കറ്റ് വാഷിംഗ് മെഷീൻ എന്നാണ് പറയുന്നത്. ഇത് ഇതിൻ്റെ ക്യാപ്പാട്ടോ. ഇത് ടൈറ്റ് അല്ല, നമുക്ക് ജസ്റ്റ് ഇങ്ങനെ അരച്ചു കഴിഞ്ഞാൽ ഈ 2 ഫിംഗർ വെച്ചിട്ട് ഇവിടുന്ന് പൊക്കിയെടുക്കാം. ഇതാണ് ഇതിൻ്റെ ബോട്ടം കേട്ടോ. ഇതാ ഇതിൻ്റെ ആ മോട്ടർ ഡ്രമ്മില്ല, മോട്ടർ. അപ്പോൾ ഇതെങ്ങനെയാണ് റൈസ് ചെയ്ത് നമ്മുടെ സാധാ ബക്കറ്റ് പോലെ ആക്കുന്നത് വെച്ചാൽ ഇതിനൊരു ഹാൻഡിലുണ്ട്. ഈ ഹാൻഡിലിൽ പിടിച്ചിട്ട് ഈ ബോട്ടം പ്ലേസിൽ കൈയൊന്ന് ഞെക്കിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അടിപൊളി. ഇതാണ് നമ്മുടെ ബക്കറ്റ് വാഷിംഗ് മെഷീൻ. ഇതിന് ഇവിടെ കാണാം, ഡേ പ്രൊഡ്യൂസിൻ്റെ ആണ് കേട്ടോ ഈ പ്രോഡക്റ്റ്. ഇതാണ് ഈ കാണുന്നതിന് നമ്മുടെ ടൈം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സാധനം. അതായത് നമ്മൾ ഈ നോബ് ഇവിടെ കാണിട്ടുണ്ട് 0, 5, 10 and 15. മാക്സിമം വാഷിംഗ് ടൈം 15 minutes ആണ്. ഇപ്പം നമുക്ക് 5 times മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് റൈസ് ചെയ്ത് 5 times ആക്കാം, 10 times ആക്കാം, ആൻഡ് മാക്സിമം 15 times. ഈ കാണുന്ന പാർട്ടെന്ന് പറയുന്നത് വാട്ടർ ലീക്കേജിനുള്ളതാണ് കേട്ടോ. വാഷ് ചെയ്ത് കഴിയുമ്പം നമ്മുടെ സാധാ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ പോലെ ഇതിൽ വെള്ളം പോകത്തില്ല. ഈ നോബ് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ വെള്ളം പോകത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഫില്ല് ചെയ്യണം. ഞങ്ങൾ ഓസ് വെച്ച് ഓട്ടോമാറ്റിക്കലി ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ട്യൂബ് വെച്ചിട്ടുണ്ട്. അതിനകം വഴി ഓൺ ചെയ്ത് കൊടുക്കും, വെള്ളം നിറയുമ്പോൾ സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കും. 15 minute കഴിയുമ്പോൾ വന്ന് വെള്ളം ലീക്ക് ചെയ്ത് കളഞ്ഞിട്ട് വീണ്ടും വെള്ളം. എന്നുവെച്ചാൽ വാഷ് ചെയ്യാനുള്ളൊരു കുനിഞ്ഞ് നിന്ന് വാഷ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പ പണി, അത്രേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് മോളുടെ ഡ്രസ്സ് ഇട്ട് നോക്കാം. ഇതിൻ്റെ മാക്സിമം പറയുന്ന കിലോ 3 kg വരെയാണ്. നമ്മൾ സാധാ നോർമൽ വാഷിംഗ് മെഷീന് 6 kg ആണ് മാക്സിമം പറയുന്നതെങ്കിൽ ഇത് 3 kg വരെയാണ് ഇതിൻ്റെ ലോഡിങ് കപ്പാസിറ്റി പറയുന്നത്. അപ്പോൾ നമുക്ക് ഡ്രസ്സ് ഇട്ട് നോക്കാം. ഡ്രസ്സിൻ്റെ ഡ്രസ്സുമായിട്ട് എത്തിയിട്ടുണ്ട്. കുറേ ഡ്രസ്സ് ഞങ്ങൾ കഴുകി എടുത്തു കേട്ടോ, അതിനുശേഷം വീട് ചെയ്യാമെന്ന് വിചാരിച്ച്. അതായത് ഇപ്പോഴേക്ക് തൽക്കാലത്തേക്ക് കുറച്ച് ഡ്രസ്സ് മാത്രമേ അവളുള്ളത് ഉള്ളൂ. ഞങ്ങളുടെ നോബ് ക്ലോസ് ചെയ്തിട്ടുണ്ടോ? നോബ് അടച്ചേക്കന്നെ. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ നിന്ന് ഒരു ഓസ് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പോയി അവൾ ഓപ്പൺ ചെയ്തിട്ട് വരട്ടെ. ഓക്കെ, അവൾ ഓപ്പൺ ചെയ്തിട്ട് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് പ്ലഗ് ചെയ്യണം. അപ്പോൾ നമുക്കൊന്ന് പ്ലഗ് ചെയ്യാം. അല്ല, അതിന് 3 pin ഒന്നുമല്ല, 2 pin ഉള്ളൂ കേട്ടോ. അത് നോക്കാം, ഉണ്ടോ 2 pin ഉള്ളൂ കേട്ടോ അതിന്. അതൊന്ന് പ്ലഗ് ചെയ്യാം. ഓൺ തന്നെ. ഓക്കെ, വെള്ളം നിറയ്ക്കണം കേട്ടോ. നമ്മൾ ഇതിൻ്റെ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര തുണി ഇടുന്നോ
ആ തുണിയേക്കാളും ഒരു 2 സെൻറ്റിമീറ്റർ 3 സെൻറ്റിമീറ്റർ വരെ മേലെ വെള്ളം നിൽക്കണം. അപ്പോൾ ഞങ്ങളിപ്പോൾ കുറച്ച് തൽക്കാലത്തേക്ക് വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് തുണി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നോക്കാം എത്രത്തോളം വെള്ളം വേണം. മതി. വെള്ളം പകുതിയിലായിട്ടുണ്ട് കേട്ടോ. കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്. സംഭവം നമ്മൾ ഒരു 1 മന്ത് യൂസ് ചെയ്തൊരു സാധനമാണ്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണ് നമ്മളിടുന്നത്. പുതിയൊരു സാധനമല്ല, 1 മാസം പഴക്കമുണ്ട്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകൾ ഇതിലുണ്ട്. ഡ്രോബാക്സ് എന്ന് വേണമെന്നെങ്കിൽ പറയാല്ലേ. ഞങ്ങളിത് ക്ലീൻ ചെയ്യാൻ നോക്കി കേട്ടോ വീഡിയോ എടുക്കണോണ്ട്. പക്ഷേ ഇത് ക്ലീൻ ആകുന്നില്ല. കറ പോലെ മോളുടെ ഡ്രസ്സ് എനിക്കൊന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന സർഫോ ഡിറ്റർജൻസോ ഒക്കെ അടിഞ്ഞ് ഈ കളറായതാട്ടോ. പോകുന്നില്ല സാധനം. ഞങ്ങൾ മോൾക്ക് വേണ്ടിയിട്ട് മോളുടെ ഡ്രസ്സ് വാഷ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ച പ്രോഡക്റ്റാണ് കേട്ടോ. ഇതാകുമ്പോൾ മൈൽഡ് ഡിറ്റർജൻ്റാണ്. കെമിക്കൽസ്, ഹെവി മെറ്റീരിയൽസ്, ഹാംഫുൾ എഫക്ട്സ് ഒന്നും ഇല്ലാത്ത യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡിറ്റർജൻറ്റ് ലോണ്ടറി വാഷ്, ജെന്റിൽ ബേബി ലോണ്ടറി വാഷ് എന്നാണ് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും ഇതിപ്പോൾ 1 ലിറ്ററിൻ്റെ ആട്ടോ. ബോട്ടിലും ഉണ്ട്, ഈ സാഷ ടൈപ്പും ഉണ്ട്. ഇതിപ്പോൾ 1 ലിറ്ററിൻ്റെ ആണ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണും. അതേപോലെ തന്നെ വാഷിംഗ് മെഷീൻ്റെ അഫോർഡബിൾ പ്രൈസ് എത്രയാണെന്നും അതിൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അത് കൊടുത്തേക്കാം കേട്ടോ. ഇപ്പോൾ ഇച്ചിരി തുണിയല്ലേ ഉള്ളൂ, ഒരു 3-4 തുണി മാത്രമേ ഞങ്ങൾ ഇട്ടിട്ടുള്ളൂ. അതിനൊരു ലേശം മതി. കുറച്ച് മതിയല്ലേ? മതി. സാധാരണ ലോഷനും ഒഴിച്ചതിന് ശേഷം ഈ ക്യാപ്പ് വെച്ച് അടച്ചതിന് ശേഷമാണ് ഓൺ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ക്യാപ്പ് ഇവിടെ ഇരിക്കട്ടെ തൽക്കാലത്തേക്ക്. നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം സംഭവം ഇതെങ്ങനെ. എന്നിട്ട് ഈ ടൈമർ ഉണ്ടല്ലോ, ടൈമർ ഞാനിപ്പോൾ മാക്സിമം 10 മിനിറ്റ്സേ വയ്ക്കുന്നുള്ളൂ കേട്ടോ. ഓൺ ചെയ്യുമ്പോൾ നല്ല സ്പീഡുണ്ടല്ലോ ഇത്. ഇപ്പം ഇത്ര വെള്ളം ആയതുകൊണ്ടാണ് ലീക്ക് ആവാത്ത കേട്ടോ. ഈ ക്യാപ്പ് അടച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ഡ്രസ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ക്യാപ്പ് അടച്ചില്ല എന്നുണ്ടെങ്കിൽ വെള്ളം ലീക്കായി പോകും. ഇപ്പോൾ ഇത് കുറച്ച് തുണിയും കുറച്ച് വെള്ളം ആയതുകൊണ്ട് അതിനകത്ത് കിടക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ തെറിക്കും. അതുകൊണ്ടാണ് ക്യാപ്പും കൂടി ക്ലോസ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രവർത്തന രീതി. ഞങ്ങൾ യൂസ് ചെയ്യുന്ന മിനി വാഷിംഗ് മെഷീൻ അല്ലെങ്കിൽ ബക്കറ്റ് വാഷിംഗ് മെഷീൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബക്കറ്റ് വാഷിംഗ് മെഷീൻ അല്ലെങ്കിൽ മിനി വാഷിംഗ് മെഷീൻ. ഞങ്ങൾക്കിത് ഇപ്പോൾ ഞാനെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ദിവസത്തെ എൻ്റെ വീട്ടിൽ പോവുകയാണെന്നുണ്ടെങ്കിലും ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിലും എനിക്ക് പെട്ടെന്ന് കൊണ്ടുപോകാനും കൊണ്ടുവരാനും കഴിയുന്ന ഏറ്റവും മെയിനായിട്ട് ഞാൻ അതാണ് ഇപ്പോൾ നോക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് വെച്ചിട്ട് സാധാ ഒരു നോർമൽ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചൂടെ എന്ന് ചോദിക്കുന്നവർക്ക് അത് കൊണ്ടു നടക്കാൻ നമുക്ക് പോർട്ടബിൾ അല്ല, കൊണ്ടു നടക്കാനുള്ള ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ ഞങ്ങൾക്കൊന്ന് പ്രസ് ചെയ്ത് സാധനം ഇത്രയേ കാണത്തുള്ളൂ. കാറിൽ വെച്ചിട്ട് നമുക്ക് കൊണ്ടുവരാനും എവിടെ ഇപ്പോൾ ടൂറ് പോകുന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ ഇപ്പോൾ ഒരു ജോഡി ഡ്രസ്സ് എന്തായാലും ഇതുവഴി വാഷ് ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാം കുറേ യൂസ്ഫുൾ കണ്ട് ഞങ്ങൾ വാങ്ങിയ ഒരു പ്രോഡക്റ്റാണ്. എന്തായാലും അത് നല്ല യൂസ്ഫുള്ളാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു റിവ്യൂ ആയിട്ട് എത്തിയിരിക്കുന്നത്. വെള്ളം പുറത്തോട്ട് കളയുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൻ്റെ കൂടെ ഒരു അറ്റാച്ച്ഡ് ട്യൂബ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളത് കുറച്ചുകൂടി വെള്ളം ലെങ്തി ആയിട്ട് വീഴാൻ വേണ്ടിയിട്ടുള്ള ട്യൂബായിരുന്നു. അത് ഞങ്ങൾ എവിടെ വെച്ചെന്നൊരു ഓർമ്മയില്ല കേട്ടോ. ഞങ്ങൾക്കത് ബാത്റൂമിൽ അത് വേണ്ട എന്നുള്ളത് കൊണ്ട് അതിലെങ്ങാനും തട്ടുമെന്ന് കരുതിയിട്ടേ അത് എവിടെയോ ഊരി വെച്ചു. എവിടെയാണെന്ന് മറന്നു. ഇല്ലായിരുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ദൂരോട്ടൊക്കെ ഈ സാധനം വീണ് പോയേനെ വെള്ളം. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഞങ്ങൾ തുടർന്നിടുന്ന വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ബൈ, അടുത്ത വീഡിയോ കാണാം.